ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എന്താ അൺബോക്സ് ചെയ്യാൻ പോകുന്നതെന്നല്ലേ? ഇതൊരു ചെരുപ്പാണ്. മീഷോയിൽ നിന്ന് ഞാൻ 260 റുപ്പീസിന് വാങ്ങിയതാണ്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഓൺലൈനിൽ ചെരുപ്പ് വാങ്ങുമ്പോൾ എല്ലാവരുടെയും കൺസേൺ ആണ് സൈസിൻ്റെ കാര്യത്തിൽ. എൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അൺഫോർച്ചുനേറ്റ്ലി ഞാൻ 6 ആണ് ഓർഡർ ചെയ്തത്, പക്ഷേ അവരെനിക്ക് 8 ആണ് ഡെലിവറി ചെയ്ത് തന്നത്. ഇനി ഇത് ഇട്ട് നോക്കാം. എനിക്ക് കണ്ടിട്ട് ഇതെനിക്ക് പാകമാണെന്നാണ് തോന്നുന്നത്. യെസ് ഗൈസ്, ഇതെനിക്ക് പാകമാണ്. നോക്കൂ, ഭയങ്കര പെർഫെക്റ്റ് സൈസിലാണ് കിട്ടിയിരിക്കുന്നത്. എനിക്കെന്തായാലും ഇഷ്ടമായി. അതിൻ്റെ ഇടയിൽ എൻ്റെ മോള് വന്ന് അവളുടെ ഷൂവും കൊണ്ട് വന്നിട്ടുണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അവളെയും കൂടെ കൂട്ടിയിട്ടുണ്ട്. അവൾ ഞാൻ ചെയ്യുന്ന എല്ലാം ഇമിറ്റേറ്റ് ചെയ്യലാണ് അവളുടെ പ്രധാന ഹോബി. അപ്പോൾ അവളുടെ ഷൂവും കൂടെ വെച്ചിട്ടൊരു ഷോട്ട് എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണിത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഇഷ്ടമായോ എന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. താങ്ക്